Students, welcome back to our CS class. Today we are going to start with a new chapter, that is chapter 4, animals, food they eat. Standard 3, chapter 4, animals, food they eat. Okay, can you see this? This is your chapter 4, animals, food they eat. Okay, we know that different animals eat different types of food. Okay, based on their food habits, animals can be divided into three groups. Namakarya, animals pala type of food aanu irikkunnu. Different animals eat different types of food. Based on their food habits, animals are classified into three groups. Animals they eat only plants. Animals that eat only other animals. Animals that eat both plants are the animals. That is the animals are food in excess. Moon item classify. Animals that eat only plants. Animals that eat only other animals. Animals that eat both plants are the animals. Okay. That is the kaitika food in excess. Animals are moon item. അതായത് ആനിമൽസ് പ്ലാന്റ്സ് മാത്രം കഴിക്കുന്ന ആനിമൽസ് പ്ലാന്റ്സ് അതർ ആനിമൽസ് അതായത് മറ്റുള്ള ആനിമൽസിനെ കൊന്ന് അവയെ ഭക്ഷണമാക്കുന്ന ആനിമൽസ് അത് സെക്കൻഡ് ടൈപ്പ് തേർഡ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആനിമൽസ് ഈറ്റ് ബോത്ത് പ്ലാന്റ്സ് ആൻഡ് ആനിമൽസ് അതായത് പ്ലാന്റ്സിനെയും കഴിക്കും ആനിമൽസിനെയും കഴിക്കും അങ്ങനെ മൂന്ന് ടൈപ്പായിട്ട് ആനിമൽസിനെ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് അനുസരിച്ച് തിരിച്ചിരിക്കുന്നു ഓക്കെ Look at the board. Animals are classified into three based on their food habits. First one is herbivores. What are herbivores? Animals that eat only plants are called herbivores. അതായത് പ്ലാന്റ്സ് മാത്രം കഴിക്കുന്ന ആനിമൽസിനെയാണ് നമ്മൾ ഹെർബിവോർസ് എന്ന് പറയുന്നത്. Animals that eat only plants are called herbivores. Animals that eat other animals are called carnivores. അതായത് മറ്റുള്ള ആനിമൽസിനെ ഭക്ഷണമാക്കുന്ന ആനിമൽസിനെ നമ്മൾ കാർണിവോസ് എന്നാണ് പറയുന്നത് ആൻഡ് തേർഡ് ഈസ് ഓംനിവോസ് ആനിമൽസ് ദാറ്റ് ഈറ്റ് ബോത്ത് പ്ലാന്റ്സ് ആൻഡ് ആനിമൽസ് ആർ കോൾഡ് ഓംനിവോസ് അതായത് പ്ലാന്റ്സിനെ മറ്റുള്ള ആനിമൽസിനെ കഴിക്കുന്ന ജീവികളെ നമ്മൾ ഓംനിവോസ് എന്നാണ് പറയുന്നത് ഓക്കെ There are three types of animals, herbivores, carnivores and omnivores. Herbivores are animals that eat only plants. And carnivores are animals that eat other animals. And omnivores are animals that eat both plants and animals. ഏതൊക്കെ animals ആണ് പ്ലാന്റ്സിനെ മാത്രം കഴിക്കുന്നത് Look at the board. Deer, horse, elephant, giraffes eat only plants. Okay. Deer, horse, elephant, giraffe eat only plants. അതുപോലെ തന്നെ ബേർഡ്സിൻ്റെ കാര്യം പറഞ്ഞാലോ ബേർഡ്സ് ലൈക്ക് പാരറ്റ്സ് പീജിയൻസ് ആൻഡ് സൺബേർഡ്സ് ഓൾസോ ഈറ്റ് പ്ലാന്റ്സ് അതായത് ഈ പറഞ്ഞ ബേർഡ്സും എന്ത് മാത്രമേ കഴിക്കത്തുള്ളൂ പ്ലാന്റ്സ് മാത്രമേ കഴിക്കത്തുള്ളൂ അപ്പം പ്ലാന്റ്സ് മാത്രം കഴിക്കുന്ന ഹെർബിവോസിന് എക്സാമ്പിളാണ് ഡീർ ഹോഴ്സ് എലിഫന്റ് ജിറാഫ് ഇതൊക്കെ ഹെർബിവോസിന് എക്സാമ്പിളാണ് ബേർഡ്സ് ആണെങ്കിൽ പാരറ്റ് പീജൻ സൺബേർഡ് ഇതെല്ലാം ഹെർബിവോസ് ആയിട്ടുള്ള പ്ലാന്റ്സിന് എക്സാമ്പിളാണ് അതുപോലെ സം ഇൻസെക്ട്സ് സച്ച് ആസ് ഗ്രാസ് ഹോപ്പർ ഗ്രാസ് ഹോപ്പേഴ്സ് ഈറ്റ് ദ ലീവ്സ് ഓഫ് പ്ലാന്റ്സ് അതായത് ഗ്രാസ് ഹോപ്പർ എന്താണ് കഴിക്കുന്നത് ഗ്രാസ് ഹോപ്പർ ഒരു ഇൻസെക്റ്റ് ആണ് അല്ലേ അത് പ്ലാന്റ്സ് മാത്രമാണ് കഴിക്കുന്നത് അല്ലെ ഹമ്മിങ് ബേർഡ് ക്യാൻ യു സീ ദിസ് ഹമ്മിങ് ബേർഡ്സ് ആൻഡ് ബട്ടർഫ്ലൈസ് ആൻഡ് ബീസ് ഫീഡ് ഓൺ ദ നെക്ടർ ഫൗണ്ട് ഇൻ ഫ്ലവേഴ്സ് ദ ഹൗ സ്ട്രോ ലൈക്ക് മൗത്ത് പാർട്സ് ടു സക്ക് നെക്ടർ അതായത് ഹമ്മിങ് ബേർഡ് ബട്ടർഫ്ലൈ ബീസ് ഇതിനെല്ലാം സ്ട്രോ പോലെയുള്ള ഒരു മൗത്ത് പാഡുണ്ട് മൗത്ത് പാർട്സ് ഉണ്ട് ഈ മൗത്ത് പാർട്സ് ഉപയോഗിച്ചാണ് അത് ഫ്ലവേഴ്സിൽ നിന്ന് നെക്ടർ അല്ലെങ്കിൽ തേൻ വലിച്ചു കുടിക്കുന്നത് ഓക്കെ
And next is carnivores. What are carnivores? Animals that eat other animals are called carnivores. Example for carnivores are lion, tiger, wolves, owls, and shark. These are the examples for carnivores. Okay. And next is omnivores. Omnivores are the animals that eat both plants and the animals. That plants and animals are the animals that eat both plants and animals. Carnivores, example are lion, tiger, wolves, owls, and shark. These are the examples for carnivores. Can you see this? There is the picture of carnivores. Carnivores that eat other animals. Okay, lion, tiger, wolves, owls, shark. These are the examples for carnivores. മറ്റുള്ള ജീവികളെ കൊന്ന് അവയെ ഭക്ഷിക്കുന്നവയാണ് carnivores എന്ന് പറയുന്നത്. Animals that eat only other animals are called carnivores. Okay. Many insects eat other insects. അതായത് ഒരുപാട് ഇൻസെക്റ്റുകൾ അതിനെ തന്നെ മറ്റുള്ള ഇൻസെക്റ്റിനെ ഭക്ഷണമാക്കുന്നുണ്ട്. ലേഡി ബേർഡ് ബീറ്റിൽസ് ഫീഡ് ഓൺ ദ ഇൻസെക്ട് ദാറ്റ് ഡിസ്ട്രോയ് ക്രോപ്സ്. ആനിമൽസ് ദാറ്റ് ഈറ്റ് അതർ ആനിമൽസ് ആർ കോൾഡ് കാർണിവോഴ്സ്. ഓക്കെ. നെക്സ്റ്റ് ഈസ് ഓംനിവോഴ്സ്. Animals that eat both plants and animals are called omnivores. Omnivores in example are sparrows. Sparrows endanu kadikkunnathu? Sparrows eat seeds as well as insect. Sparrows kunju kurivegale okke kandittille, adu endanu kadikkunnathu? Seed kadikku, adu pole kunju insectine okke bhakshanamaakku. Adu pole thanne ants, bears, fox, crows, cockroaches and peacocks eat both plants and animals. These are the examples for omnivores. Okay. Omnivores are example sparrows, ants, deer, crows, cockroaches and peacocks. These are the examples for omnivores. ഇനി കണ്ണോടി കൂടി മാറി പോകരുത്. Okay. Plants മാത്രം animals that eat only plants are called herbivores. Herbivores in example are deer, horse, elephant, giraffe. And birds like parrots, pigeon, sunbird. Carnivores are animals that eat other animals are called carnivores. Example lion, tiger, horse, owls, and shark. These are the examples for carnivores. ഈ ഓരോ ഫുഡ് ഹാബിറ്റ് അനുസരിച്ചും ഈ ഓരോ ആനിമൽസിൻ്റെ ഓരോ ടൈപ്പ് ഹെർബിവോസിൻ്റെ കാർണിവോസിൻ്റെ ഒംനിവോസിൻ്റെ ടീത്തിൽ ഡിഫറൻസ് ഉണ്ട്. ഓക്കെ. ഹെർബിവോസ് സച്ച് ആസ് ബഫലോസ്, ഹോഴ്സ് ആൻഡ് ജിറാഫ്സ് ഹാവ് ഫ്ലാറ്റ് ടീത്ത് ദാറ്റ് ഹെൽപ് ദം ടു ച്യൂ ദെയർ ഫുഡ് ഇൻ ടു സ്മോൾ പീസസ്. അതായത് ഈ പറഞ്ഞ ഹെർബിവോസിൻ്റെ ടീത്ത് എങ്ങനെയാണ്? ഫ്ലാറ്റ് ടീത്ത് ആണ്. Flat teeth help them to chew the food. Herbivores have flat teeth that help them to chew their food. Okay, next is squirrels, rabbits have very sharp front teeth. They eat seeds, nuts, fruits. They nibble at their food. This is called gnawing. അതായത് നമുക്കറിയാം സ്കുറൽസ്, നിങ്ങൾ ഈ സ്കുറൽസ് റാബിറ്റും ഒക്കെ കണ്ടിട്ടില്ലേ? അതിനെങ്ങനെയാണ്? അതിൻ്റെ ടീത്ത് ഷാർപ്പ് ഫ്രണ്ട് ടീത്ത് ആണുള്ളത്. അതെന്തൊക്കെയാണ് കഴിക്കുന്നത്? നട്ട്സ്, ഫ്രൂട്ട്സ്, സീഡ്, ഇതൊക്കെയാണ് കഴിക്കുന്നത്. നമ്മൾ ഇതുപോലെയുള്ള ജീവികളെ എന്താണ് പറയുന്നത്? കരണ്ട് തിന്നുന്ന ജീവികൾ എന്ന് പറയുന്നത് നോയിങ്. ഓക്കെ. ഹെർബിവോസ് ഹാവ് ഫ്ലാറ്റ് ടീത്ത് that help them to chew their food. In carnivores, carnivores in the teeth enginey irikum? Carnivores such as
lions. Can you see this? Lions. And tigers have sharp teeth. അതായത് കാർണിവോസിന് നല്ല ഷാർപ്പ് ടീത്ത് ആണുള്ളത്. ദീസ് ഷാർപ്പ് ടീത്ത് ഹെൽപ് ദം ടു ടിയറിങ് ദ മീറ്റ്. അതായത് ഈ ഷാർപ്പ് ടീത്ത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ആ ഷാർപ്പ് ടീത്ത് ഉപയോഗിച്ചാണ് അത് മീറ്റൊക്കെ കടിച്ച് വലിക്കുന്നത്. ഓക്കെ, ദ ഷാർപ്പ് ടീത്ത് ഹെൽപ് ദം ടു ടിയറിങ് ദ മീറ്റ്. ദേ ഹാവ് സ്ട്രോങ് ഗ്രൈൻഡിങ് ടീത്ത്. ഈ ഷാർപ്പ് ടീത്ത് കൂടാതെ കൊണ്ട് ഗ്രൈൻഡിങ് ടീത്തും ഉണ്ട്. ഗ്രൈൻഡിങ് ടീത്ത് ഹെൽപ് ദം ടു ച്യൂ ദ ഫ്ലഷ് ആൻഡ് ബോൺസ്. അതായത് ബോൺസും ഫ്ലഷും ഒക്കെ നന്നായിട്ട് ചവച്ചരിക്കുന്നതിന് ഗ്രൈൻഡിങ് ടീത്ത് ഹെൽപ്പ് ചെയ്യുന്നു. ഓക്കെ, ദേ ഓൾസോ ഹാവ് സ്ട്രോങ് ലെഗ്സ്. ക്യാൻ യു സീ ദിസ്? ആൻഡ് ഷാർപ്പ് ക്ലോസ് ദാറ്റ് ഹെൽപ് ദം ഇൻ കില്ലിങ് ദെയർ പ്രേ. കണ്ടോ, അതിൻ്റെ ഷാർപ്പ് ക്ലോസ് കണ്ടോ, ഇതുപയോഗിച്ചാണ് അതിൻ്റെ പ്രേ, ഇരയൊക്കെ മുറുക്കെ പിടിക്കുന്നതിനും അത് അതുപോലെ കൊല്ലുന്നതിനും ഒക്കെ സഹായിക്കുന്നത് അതിൻ്റെ ആ കാലുകളാണ്. ഓക്കെ, ഈ ഒംനിവോസ്, ഒംനിവോസിൻ്റെ ടീത്ത് എങ്ങനെയായിരിക്കും? ഒംനിവോസ് സച്ച് ആസ് ബിയേഴ്സ് ഹാവ് ഷാർപ്പ് ടീത്ത് ലൈക്ക് കാർണിവോസ്. കാർണിവോസിനെ പോലെ തന്നെ ഒംനിവോസിനും എന്തുണ്ട്? ഷാർപ്പ് ടീത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഹെർബിവോസിനെ പോലെ ഫ്ലാറ്റ് ടീത്തും ഉണ്ട്. അപ്പം ഒംനിവോറ് പ്ലാന്റ്സിനെയും കഴിക്കും, ആനിമൽസിനെയും കഴിക്കും. അപ്പോൾ ഹെർബിവോസിൻ്റെ ടീത്ത് കാണും, കാർണിവോസിൻ്റെ പോലത്തെയും ടീത്ത് കാണും, ഫ്ലാറ്റ് ടീത്ത് കാണും, അതുപോലെ തന്നെ ഷാർപ്പ് ടീത്തും കാണും. എന്തിന്? ഒംനിവോസിന്. ഓക്കെ, ഷാർപ്പ് ടീത്ത് ഇൻ ദ ഫ്രണ്ട് ഹെൽപ്പ് ഇൻ ബൈറ്റിംഗ് ആൻഡ് ടിയറിങ് ദ ഫുഡ്. അതായത് ഫുഡ് നന്നായിട്ട് കടിച്ച് മുറിക്കുന്നതിന് ഷാർപ്പ് ടീത്ത് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ ഫ്ലാറ്റ് ടീത്ത് ബിഹൈൻഡ് ദ ഷാർപ്പ് ടീത്ത് ഹെൽപ്പ് ഒംനിവോസ് ഇൻ ച്യൂയിങ് ദെയർ ഫുഡ്. ഈ ഒംനിവോസിൻ്റെ ഫ്ലാറ്റ് ടീത്ത് അതിന് ഫുഡ് നന്നായിട്ട് ചവച്ചരിക്കുന്നതിന്, ച്യൂയിങ് ദെയർ ഫുഡ്, ച്യൂ ചെയ്യുന്നതിന് സഹായിക്കുന്നു ഫ്ലാറ്റ് ടീത്ത്. ഓക്കെ, ദീസ് ആർ ദ ടൈപ്സ് ഓഫ് ടീത്ത്സ് ഇൻ ഹെർബിവോസ്, കാർണിവോസ് ആൻഡ് ഒംനിവോസ്. നെക്സ്റ്റ് ഈസ് കെയർ ഓഫ് ആനിമൽസ്. നമുക്കറിയാം ആനിമൽസിന് എന്തൊക്കെ കെയറാണ് കൊടുക്കാൻ പറ്റുന്നതെന്ന്. വാട്ട് ആർ ഡൊമസ്റ്റിക് ആനിമൽസ്? ആനിമൽസ് ദാറ്റ് ആർ കെപ്റ്റ് ഇൻ ഫാംസ് ഓർ അറ്റ് ഹോംസ് ആർ കോൾഡ് ഡൊമസ്റ്റിക് ആനിമൽസ്. ഡൊമസ്റ്റിക് ആനിമൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാംസിൽ വളർത്തുന്നതോ അതുപോലെ ഹോമിൽ വളർത്തുന്നതായിട്ടുള്ള ആനിമൽസിനെയാണ് ഡൊമസ്റ്റിക് ആനിമൽസ് എന്ന് പറയുന്നത്. ഓക്കെ, വാട്ട് ആർ ഡൊമസ്റ്റിക് ആനിമൽസ്? ആനിമൽസ് ദാറ്റ് കെപ്റ്റ് ഇൻ ഫാംസ് ഓർ അറ്റ് ഹോംസ് ആർ കോൾഡ് ഡൊമസ്റ്റിക് ആനിമൽസ്. ഓക്കെ, ദീസ് ആനിമൽസ് നീഡ് പ്രോപ്പർ കെയർ. അതായത് ഈ നമുക്കറിയാം ഈ നമ്മൾ വളർത്തുന്ന ആനിമൽസിന് എന്ത് വേണം, നല്ല പ്രോപ്പർ കെയർ കൊടുക്കണമെന്നാണ് പറയുന്നത്. വി മസ്റ്റ് മേക്ക് പ്രോപ്പർ ഹോംസ് ഫോർ ദം ടു സ്റ്റേ. അതായത് നമ്മൾ ഈ പറയുന്ന ആനിമൽസിനൊക്കെ നല്ല ഹോംസ് ഉണ്ടാക്കി കൊടുക്കണം അവയ്ക്ക് താമസിക്കാനായിട്ട്. നെക്സ്റ്റ് പോയിൻ്റ് ഈസ് ഹോംസ് ഓഫ് ഡൊമസ്റ്റിക് ആൻഡ് പെറ്റ് ആനിമൽസ് ഷുഡ് ബി ക്ലീൻഡ് എവറി ഡേ. നമ്മൾ വെറുതെ അവർക്കൊരു കൂടുണ്ടാക്കി കൊടുത്താൽ പോരാ, എല്ലാ ദിവസവും അത് നല്ല വൃത്തിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഹെൽത്തി ഫുഡ് ഷുഡ് ബി ഗിവൺ അറ്റ് ദ പ്രോപ്പർ ടൈം. അതായത് സമയാസമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം. പിന്നെ നെക്സ്റ്റ് ആനിമൽ ഷുഡ് ബി ഗിവൺ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ. നല്ല ക്ലീൻ ആയിട്ടുള്ള വാട്ടർ കൊടുക്കണം കുടിക്കാനായിട്ട്. അതുപോലെ ആനിമൽ ഷുഡ് ബി കെപ്റ്റ് ക്ലീൻ. ആനിമൽസിനെ നല്ല ക്ലീൻ ആയിട്ട് നമ്മൾ സൂക്ഷിക്കണം. അതായത് നല്ല വൃത്തിയായിട്ട് അവയെ എന്നും കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കണം. സിക്ക് ഓർ ഇഞ്ചേർഡ് ആനിമൽസ് must be taken at once to the animal doctor. അതായത് അസുഖം വന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയതോ ആയിട്ടുള്ള ആനിമൽസിനെ നമ്മൾ ഒരിക്കലെങ്കിലും ആനിമൽ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, വെറ്ററിനേറിയൻ ഡോക്ടർ. ഓക്കെ, വി മസ്റ്റ് ബി കൈൻഡ് ടു ആനിമൽസ് ആൻഡ് ഷുഡ് നോട്ട് ഹർട്ട് ടു ഹർട്ട് ഓർ ടീസ് ദം. അതായത് നമ്മൾ ഈ ആനിമൽസിൻ്റെ അടുത്ത് നമ്മൾ അവയെ ഉപദ്രവിക്കരുത് ഒരിക്കലും. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രോപ്പർ കെയർ കൊടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഓക്കെ, ദീസ് ആർ ടുഡേസ് ടോപ്പിക്. ലെറ്റ് അസ് മൂവ് ഓൺ വൺസ് അഗൈൻ. ബേസ്ഡ് ഓൺ ദ ഫുഡ് ഹാർവെസ്റ്റ് ആനിമൽസ് ആർ ക്ലാസിഫൈഡ് ഇൻ ത്രീ ഹെർബിവോർസ്,
carnivores and omnivores. What are carnivores? Animals that eat only plants are called the herbivores. And examples are deer, horse, elephants and giraffes. And birds like parrots, pigeons and sunbirds. And next is carnivores. Animals that eat other animals are called carnivores. Example, lion, tiger, moose, owls and shark. And omnivores. What are omnivores? Animals that eat both plants and animals. Plants are animals. Animals omnivores. Omnivores in example are sparrows, ants, deer, crows, cockroaches and peacocks. These are the examples for omnivores. In the ground, examples are the same. The overall of the 18 year problem is the same. Okay. Teeth. Herbivores in the flat teeth are the flat teeth help them to chew their food. Otherwise, carnivores. Carnivores in a sharp teeth are the help them tearing food. Otherwise, the dentic teeth are the carnivores in a sharp teeth and the grinding teeth. Grinding teeth to chew flesh and bones. Animals in the bones and flesh are നമ്മളുടെ ചാമച്ചരിക്കാനൊക്കെ ഗ്രൈൻഡിങ് ടീത്ത് ഹെൽപ്പ് ചെയ്യുന്നു. ഷാർപ്പ് ടീത്ത് ആണെങ്കിൽ മീക്കൊക്കെ നന്നായിട്ട് കടിച്ചു വലിക്കാനായിട്ടൊക്കെ സഹായിക്കുന്നു. അതുപോലെ ഓമ്നിവോസിനാണെങ്കിൽ ഫ്ലാറ്റ് ടീത്തും ഉണ്ട്, ഷാർപ്പ് ടീത്തും ഉണ്ട്. ഓക്കെ, ദീസ് ആർ ടുഡേസ് ടോപ്പിക്. യു സ്റ്റഡി വെൽ. വിൽ മീറ്റ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. താങ്ക് യു.